എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മൾ ഓൾറെഡി മുന്തിരി വൈനൊക്കെ ഇട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് പ്ലം കേക്കാണ്. അപ്പോൾ വീട്ടിൽ തന്നെ എങ്ങനെയാണ് പ്ലം കേക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ 1 കിലോ പ്ലം കേക്കാണ് നമ്മൾ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് 325 ഗ്രാം മൈദയാണ് വേണ്ടുന്നത്. പിന്നീട് നമുക്ക് വേണ്ടുന്നത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മളിവിടെ സോക്ക് ചെയ്ത് വെക്കാൻ പോകുന്നത് ഓറഞ്ച് ജ്യൂസിലാണ്. സാധാരണ ആൾക്കാർ റമ്മോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ആൽക്കഹോളിക് ഡ്രിങ്ക് നമ്മൾ ഇതിനകത്ത് ചേർക്കാറുണ്ട്. പക്ഷേ നമ്മളതൊന്നും ചേർക്കുന്നില്ല. നമ്മൾ തിക്ക് ഓറഞ്ച് ജ്യൂസിൽ തന്നെയാണ് നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ സോക്ക് ചെയ്ത് വെക്കാൻ പോകുന്നത്. നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ സോക്ക് ചെയ്ത് വെച്ചാൽ മതിയാവും. അതല്ല തലേന്നേ തന്നെ സോക്ക് ചെയ്ത് വെക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ആയാലും ചെയ്യാം. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഉണക്കമുന്തിരി, അതുപോലെ തന്നെ ട്യൂട്ടി ഫ്രൂട്ടി, കാഷ്യൂനട്ട്സ്, ചെറി, ഈന്തപ്പഴം. അപ്പോൾ ഇത്രയും ഡ്രൈ ഫ്രൂട്ട്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് എത്രത്തോളം ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടോ അതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ കാഷ്യൂനട്ട്സ് ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം നമുക്ക് ഓറഞ്ച് ജ്യൂസിൽ സോക്ക് ചെയ്ത് വെക്കാം. കാഷ്യൂനട്ട്സിൽ കുറച്ച് മൈദാമാവ് തൂകി അതൊന്ന് മാറ്റി വെക്കാം. നമുക്ക് പിന്നീടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് ഒരു ബൗളെടുത്ത് അതിലേക്ക് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ച് ബാക്കിയുള്ള കാഷ്യൂനട്ട്സ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതൊന്ന് സോക്ക് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തത് വേണ്ടുന്നത് പഞ്ചസാരയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ്. സാധാരണ പ്ലം കേക്കിന് എല്ലാവരും മൈദാമാവ് എടുക്കുന്ന എത്രയാണോ അത്രയും അളവിൽ തന്നെ പഞ്ചസാര എടുക്കും. അപ്പോൾ പിന്നെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇടുമ്പോൾ ഒരുപാട് അങ്ങ് മധുരമായി പോവും. അപ്പം നമ്മളതുകൊണ്ട് ഇവിടെ നമ്മൾ 325 ഗ്രാം മൈദയാണ് എടുത്തേക്കുന്നത്. സാധാരണ അത്രയും തന്നെ എടുക്കും, പക്ഷേ നമ്മൾ എടുക്കുന്നില്ല. നമ്മളൊരു 250 ഗ്രാം പഞ്ചസാര എടുക്കുന്നുള്ളൂ. അതിൽ തന്നെ 125 ഗ്രാം നമ്മൾ ക്യാരമലാക്കും, 125 ഗ്രാം നമ്മൾ പൊടിച്ചും ചേർക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ക്യാരമലൈസ് ചെയ്യാം. 125 ഗ്രാം പഞ്ചസാര എടുത്ത് നമുക്കൊന്ന് ക്യാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചൂടുള്ള ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ക്യാരമലൈസ് ചെയ്ത് മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് ബാക്കിയുള്ളതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് നമുക്കിതൊന്ന് ക്യാരമലൈസ് ചെയ്തെടുക്കാം. ഒരുപാട് ബ്രൗൺ കളർ ഡാർക്ക് കരിഞ്ഞു പോകാതെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഉരുകിയൊക്കെ വരുന്നുണ്ട്. നല്ല മെൽറ്റായി നല്ല ക്യാരമലായിട്ടുണ്ട്. ഇനി ഇതൊന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ സൂക്ഷിക്കണം, ഇത് തെറിച്ച് വീഴാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഇച്ചിരി മാറി നിന്ന് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ലതുപോലെ ഇതൊന്ന് ക്യാരമലായി വന്നിട്ടുണ്ട്. അതുപോലെ നല്ലതുപോലെ ഒന്ന് തിളച്ചൊന്ന് പതഞ്ഞ് വരുന്ന കുറച്ചും കൂടി ഒരു ഡാർക്ക് കളറാവണം. കുറച്ചും കൂടി ഒരു ഡാർക്ക് കളറാണ് ഇതിൻ്റെ നിങ്ങൾക്കറിയാമല്ലോ പ്ലം കേക്കിൻ്റെ ആ ഒരു ഷെയ്ഡ് അറിയാമല്ലോ. അപ്പോൾ കുറച്ചും കൂടി ഒരു ഡാർക്ക് ബ്രൗൺ ആകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് തിളച്ച ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ലതുപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലതുപോലെ തിളച്ച ചൂടുവെള്ളം കുറച്ച് ദൂരോട്ട് മാറി നിന്ന് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് കുറുകാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. കുറുകി ഒന്ന് നല്ലതുപോലെ തണുക്കണം ഇത്. അപ്പോൾ ഒന്ന് തണുക്കാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. നല്ലതുപോലെ നല്ല കളറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ പ്ലം കേക്കിന് വേണ്ടുന്ന കളറ്. അപ്പം ഇനി നമുക്ക് മാവൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് മാവൊന്ന് സ്ട്രെയിനർ വെച്ച് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ മാവ് അരിച്ചെടുക്കുന്നതിന് മുന്നേ തന്നെ നമുക്കിതിനകത്ത് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്, കുറച്ച് മസാലകൾ ചേർക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടുന്നത് 2 ഗ്രാമ്പു പൊടിച്ചതാണ്. 2 ഗ്രാമ്പു 1 കിലോ കേക്കിന് 2 ഗ്രാമ്പു പൊടിച്ചതാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം 2 ഗ്രാമ്പു പൊടിച്ചിട്ടതിന് ശേഷം നമുക്ക് 1 ടീസ്പൂൺ അര ടീസ്പൂൺ ജാതിക്ക പൊടിച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ജാതിക്ക പൊടിച്ചത്, 2 ഗ്രാമ്പു പൊടിച്ചത്. പിന്നീട് നമുക്കതിലേക്ക് 1 ടീസ്പൂൺ കറുവപ്പട്ട പൊടിച്ചത്, 1 ടീസ്പൂൺ കറുവപ്പട്ട പൊടിച്ചത്, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്. അപ്പം 1 കിലോ കേക്ക്, അതായത് 325 ഗ്രാം മൈദയ്ക്ക് നമുക്ക് 2 ഗ്രാമ്പു പൊടിച്ചത്, 1 ടീസ്പൂൺ ജാതിക്ക പൊടിച്ചത്, 1 ടീസ്പൂൺ കറുവപ്പട്ട പൊടിച്ചത്, 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കണം, 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കണം. അപ്പം ഈ 6 ഇൻഗ്രീഡിയൻസ് നമുക്ക് ഒരുമിച്ച് ഈ മാവിനകത്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന അരിപ്പ് വെച്ച് തന്നെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു മസാലയുടെ തരികളൊക്കെ ഒന്ന് മാറിക്കിട്ടും. ആ തരികളൊക്കെ നമുക്കെടുത്ത് കളയത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് അരിച്ച് നമുക്ക് മാറ്റി വെക്കാം. നല്ലതുപോലെ അരിച്ചിപ്പം
നമ്മൾ പൊടി മാത്രം കണ്ടോ, തരികളെല്ലാം നമുക്ക് എടുത്ത് മാറ്റി കളയാം. ഇപ്പോൾ നമുക്ക് പൊടി മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായി നമ്മൾ ബാറ്റർ തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ ആ പൊടി നമുക്കൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ബാറ്റർ തയ്യാറാക്കാം. അതിനുവേണ്ടി നമുക്ക് 3 മുട്ട വേണം. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ബാക്കി 125 ഗ്രാം പഞ്ചസാര പൊടിച്ചത് വേണം, വാനില എസൻസ്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഉണങ്ങിയ ഓറഞ്ചിൻ്റെ തൊലി വേണം. ഉണങ്ങിയ ഓറഞ്ചല്ല, ഓറഞ്ചിൻ്റെ ഉണങ്ങിയ തൊലി വേണം. അത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ എപ്പോഴെങ്കിലും ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പൊടിച്ച് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതിയാവും. അല്ലെങ്കിൽ നമുക്ക് തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് സൺഫ്ലവർ ഓയിൽ വേണം. അപ്പം നമ്മളിനി ഇത് മിക്സ് ചെയ്യാൻ പോകുന്നത് ഒന്ന് ബ്ലെൻഡ് ചെയ്യാൻ പോകുന്നത് നമ്മൾ മിക്സി ഉപയോഗിച്ചാണ്. നമ്മൾ ബീറ്ററൊന്നും വെച്ചല്ല ബ്ലെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്ന് മിക്സിയിലേക്ക് ഈ 3 മുട്ടയിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മളുടെ മിക്സിയിൽ നമ്മൾ മുട്ടയൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായി ചേർക്കാൻ പോകുന്നത് നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന പഞ്ചസാരയാണ്. അപ്പോൾ ഈ മിക്സിയിലേക്ക് മുട്ടയൊന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം പൊടിച്ചു വെച്ചിരുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 1.5 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കേക്കിനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടും ആ മുട്ടയുടെ ഒരു മണമൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാനില എസൻസ് ചേർക്കുന്നത്. അപ്പോൾ വാനില എസൻസും പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പം ഇത് നമ്മൾ രണ്ടാമത്തെ വട്ടമാണ് ബ്ലെൻഡ് ചെയ്യുന്നത്. അത് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഇനി മൂന്നാമത്തെ വട്ടം നമുക്കിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കണം, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഒരു 60 മില്ലിയുടെ ഒരു കപ്പാണ്. ഇതിലൊരു 3 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. സാധാരണയായി 1 കിലോ പ്ലം കേക്കിന് 175 മില്ലി സൺഫ്ലവർ ഓയിലാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഇത്രയുമായിട്ട് നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കാരമലൈസ് ചെയ്ത് വെച്ചിരുന്ന പഞ്ചസാര, ആ ഒരു കാരമൽ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് മുട്ട, പഞ്ചസാര, വാനില എസൻസ്, അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ ഇത്രയും ഒന്ന് ബ്ലെൻഡ് ചെയ്ത ഒരു മിക്സ്ചറാണ്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്ത് വെച്ചിരുന്ന പഞ്ചസാര ഇപ്പോൾ ഒന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ കാരമൽ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തു. ഇനി ഇതിലേക്കാണ് നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിരുന്ന നമ്മളുടെ മൈദ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. മസാലയൊക്കെ ചേർത്ത് നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിരുന്ന 325 ഗ്രാം മൈദ നമ്മൾ ഈ ഒരു മിക്സിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ആദ്യം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഒരേ സൈഡിലേക്ക് തന്നെ നമ്മളിതൊന്ന് റൊട്ടേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരിച്ചു വെച്ചിരുന്ന മൈദ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ചായിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതൊന്ന് ഒരു കട്ട കുത്തിയൊന്നും കിടക്കാതെ നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നല്ലതുപോലെ കുറച്ചായിട്ട് പൊടി ഇട്ട് കൊടുത്തത് നമുക്കിതൊന്ന് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വേണം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരുന്ന നമ്മളുടെ ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മളുടെ പൊടികളെല്ലാം തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ നേരത്തെ പറഞ്ഞില്ലേ പഞ്ചസാര അതേ അളവിൽ തന്നെ എടുക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ അത്ര എടുത്തിട്ടില്ല. നമ്മൾ ഇപ്പം 250 ഗ്രാം പഞ്ചസാരയെ നമ്മൾ എടുത്തിട്ടുള്ളൂ 325 ഗ്രാം മൈദയ്ക്ക്. അത് മതിയാവും. അപ്പോൾ തന്നെ ഏകദേശം നല്ലൊരു മധുരമാവും. ഡ്രൈ ഫ്രൂട്ട്സും കൂടിയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല മധുരമാവും. ഒരു ഓവർ മധുരം ആകാതിരിക്കാനാണ് നമ്മൾ അതേ അളവിൽ തന്നെ പഞ്ചസാര എടുക്കാത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരുന്ന ഓറഞ്ച് ജ്യൂസിൽ സോക്ക് ചെയ്ത് വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഇട്ട് കൊടുക്കാം. കാഷ്യൂ നട്ട്സ് ഈ ഓറഞ്ച് ജ്യൂസിൽ സോക്ക് ചെയ്യാതിരുന്നാൽ മതി. അത് ജസ്റ്റ് ഒന്ന് മൈദയിൽ സോക്ക് ചെയ്തൊന്ന് മാറ്റി വെച്ചിരിപ്പുണ്ടായിരുന്നല്ലോ നമ്മൾ ആദ്യം തന്നെ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഓൾറെഡി ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ഓറഞ്ചിൻ്റെ ഒരു തൊലിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഈ ഒരു ബാറ്ററിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് എത്തത്തക്ക രീതിയിൽ നമുക്കിതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇനി നമ്മളിത് 1 കിലോയുടെ അല്ലേ, അപ്പോൾ 1 കിലോയുടെ ഒരു പാൻ എടുത്തിട്ട് നമുക്കൊന്ന് ഗ്രീസ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന പാൻ നമ്മൾ അടുപ്പിൽ വെച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മൾ അവനിൽ വെച്ച് ബേക്ക് ചെയ്യുകയല്ല, നമ്മൾ അടുപ്പിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഒരു വലിയ ഉരുളിയോ ചരുവോ വല്ലതും എടുക്കണം. അതിനകത്താണ് നമ്മൾ ഈ ഒരു 1 കിലോയുടെ ഈ ഒരു കേക്ക് ഒഴിച്ച് വെക്കുന്നത്, ഈ ഒരു പാൻ വെക്കുന്നത് അതിലാണ്. അപ്പോൾ നമുക്ക് ആ 1 കിലോയുടെ പാൻ എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് എണ്ണ തേച്ച് ഒന്ന് ഗ്രീസ് ചെയ്ത് വെക്കാം. അതിലേക്ക് തന്നെ നമുക്ക് അതേ അളവിലൊരു ബട്ടർ പേപ്പറും മുറിച്ച് അതിനകത്ത് വെക്കാം.
അപ്പം നമ്മൾ ഇത് ഈ ഒരു പാൻ ഇരിക്കത്തക്ക രീതിയിലുള്ള ഒരു വലിയ ചരുവമോ അല്ലെങ്കിൽ ഒരു വലിയൊരു ഉരുളിയാണ് നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടുന്നത്. അപ്പോൾ ഇതിലേക്ക് എണ്ണ തേച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഇനി ഇത് ഇരിക്കത്തക്ക രീതിയിലുള്ളൊരു വലിയ ഉരുളി എടുക്കുക. അതിലേക്കൊരു തിരികെ ഇട്ട് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് പ്രീഹീറ്റ് ചെയ്യണം. ഇതൊന്ന് ഒരു തിരികെ ഇട്ട് വെച്ച് നമുക്കിതൊന്ന് പാത്രം വെച്ച് അടച്ച് ഒരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാം. അതവിടെ ഇരുന്ന് പ്രീഹീറ്റ് ആവുന്ന ടൈം കൊണ്ട് നമുക്ക് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന പാനിലേക്ക് നമ്മളുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലൊരു ഈവനിലായിട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഏകദേശം ഒരു പകുതിയോടെ കാണത്തുള്ളൂ. എന്നാൽ നമുക്ക് ആ ഒരു കേക്ക് ഒന്ന് പൊങ്ങി ഒന്ന് വേവുമ്പോഴത്തേക്കൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയുള്ളൊരു സ്പേസ് കൊടുക്കണം. അപ്പോൾ ഇതൊരു പകുതി ബാറ്ററേ കാണത്തുള്ളൂ. അപ്പം അതൊഴിച്ച് വെച്ചതിന് ശേഷം നമുക്കിതിനകത്ത് ബബിൾസ് ഉണ്ടോ, ഈ എയർ ബബിൾസൊക്കെ നമുക്കൊന്ന് കളയണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് പാറ്റ് ചെയ്യാം. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് എടുത്ത് 2-3 ചെറുതായിട്ടൊന്ന് തട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു എയർ ബബിൾസൊക്കെ പോവും. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂസൊക്കെ വെച്ച് ഇതൊന്ന് ഗാർണിഷ് ചെയ്യാം. ഇതിൻ്റെ മുകളിൽ ഒന്ന് കാഷ്യൂസൊക്കെ വെച്ചൊന്ന് ഗാർണിഷ് ചെയ്തതിന് ശേഷം നമ്മൾ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ആ ഒരു ഉരുളി അല്ലെങ്കിൽ ആ ഒരു പാത്രം ഇപ്പം ഒന്ന് പ്രീഹീറ്റ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇറക്കി വെച്ചിട്ട് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് ഫ്ലെയിം നല്ല രീതിയിൽ അതിലേക്ക് എത്തുന്ന രീതിയിൽ ആ ഉരുളി ഒന്ന് ചരിവൊന്നും ഇല്ലാതെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം നമ്മളിതൊരു 45 മിനിറ്റ് എടുക്കും നമുക്കിതൊന്ന് ബേക്ക് ചെയ്ത് കറക്റ്റ് ഒരു പരുവാവാനായിട്ട്, നല്ലതുപോലെ വേവാനായിട്ട് ഒരു 45 മിനിറ്റാണ് ഇതിന് വേണ്ടുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു ചെറിയ വെയിറ്റും കൂടി എടുത്ത് വെക്കാം, ആവി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരു 45 മിനിറ്റ്സ് കഴിയുമ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. 45 മിനിറ്റ്സാണ് നമ്മളുടെ ഈ ഒരു കേക്ക് ഒന്ന് ബേക്കായി വരുന്ന ഒരു ടൈം എന്ന് പറയുന്നത് 45 മിനിറ്റ്സാണ്. അപ്പം നമുക്ക് ഒരു 45 മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എന്തായി നമ്മുടെ പ്ലം കേക്കെന്ന്. ഏകദേശം ഒരു 45 മിനിറ്റ്സ് കഴിയാറായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ കേക്ക് ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ കുക്കായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു പച്ച ഈർക്കലോ എടുത്ത് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ ഒന്ന് കുത്തി നോക്കുമ്പോഴത്തേക്ക് എന്നിട്ട് തിരിച്ചെടുക്കുമ്പോഴത്തേക്ക് ആ ഒരു സ്റ്റിക്ക് അല്ലെങ്കിൽ ആ ഒരു ടൂത്ത് പിക്കിനകത്ത് ഒരു മാവൊന്നും പറ്റി പിടിച്ചിട്ടില്ല എങ്കിൽ ഇത് നല്ലതുപോലെ വെന്തെന്നാണ് അർത്ഥം. കണ്ടോ, ഇപ്പോൾ ഇത് സ്റ്റിക്ക് വളരെ ക്ലിയറാണ്. അപ്പോൾ നമ്മളുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി അഥവാ ഇത് ബേക്ക് ആയിട്ടില്ലെങ്കിൽ ഒരു 5 മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്താലും മതിയാവും. അപ്പോഴത്തേക്ക് ഇത് ബേക്കാവും. 45 മിനിറ്റ്സ് മതി, അതോടെ അത് ബേക്കാവും. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടൈം. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് തണുത്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഓവനും ബീറ്ററും ഒന്നുമില്ലാതെ നമ്മൾ സാധാ അടുപ്പിൽ വെച്ചുണ്ടാക്കിയ നമ്മുടെ പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.